ഹലോ, എൻ്റെ പേര് ബാസി എന്നാണ്. ബേസിക്കലി നിക് നെയിം നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഉള്ള പോലെ പേരാണ് ബാസി. ഒഫീഷ്യൽ നെയിം എഡിസൺ സോളമൻ എന്നാണ്. ഞങ്ങൾ ഒരു 5 ആണുങ്ങളും 1 സിസ്റ്ററും ഉള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആ കുടുംബത്തിലെ ഏറ്റവും ഇളയ മകൻ ഞാനാണ്. ബാക്കി ബ്രദേഴ്സിലെ മൂത്ത ബ്രദർ പുള്ളി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ വെച്ച് മരിച്ചുപോയി. പക്ഷേ മറ്റ് 4 ബ്രദേഴ്സും ഐ മീൻ 3 ബ്രദേഴ്സും സിസ്റ്ററും ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. ഒരു ബ്രദർ ന്യൂജേഴ്സിയിലാണ്, പിന്നെ ഒരു ബ്രദർ പെൻസിൽവേനിയയിലുണ്ട്, ബാക്കി ഒരു ബ്രദർ ഇവിടെയും സിസ്റ്ററും ഞങ്ങൾ അറ്റ്ലാന്റ ജോർജിയയിലാണ്. വന്നത് 1979 ഞാൻ ഇവിടെ വന്നത്. എല്ലാവരും അന്നത്തെ കാലത്ത് എല്ലാവരും വരുന്നത് പോലെ തന്നെ അവിടെ സിസ്റ്റർ സ്പോൺസർ ചെയ്തു. കുറച്ച് 4-5 വർഷം പിടിച്ച് ഞങ്ങളെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി വന്നത്. ഞങ്ങൾ ന്യൂജേഴ്സിയിലായിരുന്നു ഞങ്ങൾ ആദ്യം വന്നത്. അവിടെ 10-20 വർഷം ന്യൂജേഴ്സിയിലുണ്ടായിരുന്നു. അവിടെ വെച്ച് തന്നെ നാട്ടിൽ പോയി വന്ന് 78 വന്നിട്ട് 79 വന്ന് 84 നാട്ടിൽ തിരിച്ചു പോയി. വിവാഹമെല്ലാം കഴിഞ്ഞു. തുടർന്ന് പിന്നെ ഞങ്ങൾക്ക് ഒരു 3 ആൺമക്കൾ ഞങ്ങൾക്ക് ഉണ്ടായി. അവരെല്ലാം ഒരാൾ ടീച്ചർ, ഒരാൾ ഫാർമസിസ്റ്റ്, ഒരാൾ വെൽഡർ. ഇങ്ങനെ 3 ആൺമക്കളാണ് എനിക്ക് ഉണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ പ്രയാസത്തിലൂടെ പറയുകയാണ്, എൻ്റെ ഇളയ മകൻ മരിച്ചുപോയി. ആ ഒരു ഒരു ദുഃഖമുണ്ടെന്ന്, മനസ്സിലുണ്ടെന്നും ഉള്ളിലുണ്ടെന്നും മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ പ്രയാസങ്ങളൊന്നും ഞങ്ങളങ്ങനെ വലുതായിട്ടൊന്നും ജീവിതത്തിൽ നേരിട്ടിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ അന്യ നാട്ടിൽ വന്ന് താമസിക്കുമ്പോൾ അതിൻ്റെതായ ചില പ്രശ്നങ്ങളൊക്കെ ആദ്യ കാലങ്ങൾ നമുക്ക് എല്ലാവർക്കും അത് സംഭവിക്കാം. കാലക്രമേണ വർഷങ്ങൾ മുന്നോട്ട് പോയി, പിന്നെ ഞങ്ങൾ സെറ്റിൽ ഡൗൺ ആയി. ഇപ്പോൾ ഞങ്ങളിപ്പോൾ റിട്ടയർഡ് ലൈഫിൽ, ഞാനും ഭാര്യയും റിട്ടയർഡ് ലൈഫിൽ കയറിയിരിക്കുകയാണ്. കുഞ്ഞൊരു ഞങ്ങൾക്കൊരു കുഞ്ഞു മകനുണ്ട്, മീനിങ് മകൻ്റെ മകൻ. അവനാണ് ഇപ്പം ഞങ്ങളുടെ ലോകം. ഇപ്പോൾ പിന്നെ അവരെ വിവാഹം, ഇവിടെ ജനിച്ച് വളർന്ന കാരണം അവർ ആ കൾച്ചറിൽ പെട്ട് അവർ വിവാഹം, ഇവിടുത്തെ ഒരു അമേരിക്കൻ സ്ത്രീയെ, മൂത്തവൻ ഇവിടെ ഉള്ള തന്നെ അമേരിക്കൻ, ഒരു ആഫ്രിക്കൻ അമേരിക്കൻ പെണ്ണിനെയും കെട്ടി. ജീവിതം അങ്ങനെ മുന്നോട്ട് പോകുന്നു. പിന്നീട് നമ്മൾ ഫോർട്ട്, ഞാൻ ജനിച്ച് എല്ലാം വളർന്നതെല്ലാം ഫോർട്ട് കൊച്ചിൻ കേരളത്തിലാണ് ഞാൻ ജനിച്ച് വളർന്നത്. അവിടുത്തെ സ്കൂളുകളിലൊക്കെ പോയി പഠിച്ചു. പിന്നെ ഹൈസ്കൂൾ കഴിഞ്ഞ ഉടനെ പിന്നെ എനിക്ക് ചെറുപ്പം മുതൽ എനിക്ക് മ്യൂസിക്കിൻ്റെ അടുത്ത് എനിക്ക് വളരെ ഒരു ഇഷ്ടമുണ്ടായിരുന്ന സംഗതിയാണ്. മ്യൂസിക് മാത്രമല്ല, ഞാൻ അന്ന് കൂടുതൽ എൻ്റെ അറ്റൻഷൻ കൊടുത്തത് ഈ വെസ്റ്റേൺ മ്യൂസിക്കിലാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ മാത്രമല്ല, കൊച്ചി എന്ന് പറഞ്ഞാൽ വളരെ ചരിത്രപരമായ ഒരു ഒരു ടൗണാണ്. അതായത് ആദ്യം പോർച്ചുഗീസുകാർ വന്നു, പിന്നെ ഡച്ചുകാർ വന്നു, പിന്നീട് ഇവർ രണ്ടുപേരെയും കീഴടക്കിയ ഒരു രാജ്യമാണ് യുണൈറ്റഡ് കിങ്ഡം. ബ്രിട്ടീഷുകാരും വന്ന് അവർ 100-200 വർഷം അവരെ നമ്മുടെ നാട് ഭരിച്ചല്ലോ. അത് എല്ലാവർക്കും അറിയാം. 1947 നമുക്ക് ഇൻഡിപെൻഡൻസ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ അപ്പോൾ ഈ ഫോർട്ട് കൊച്ചിയിൽ പറയുന്ന പറയുന്നത് ഈ രണ്ട് കൾച്ചറിങ്ങിന്, അതായത് ഒരു പോർച്ചുഗൽ എന്ന് പറഞ്ഞാൽ അതൊരു ഒരു സ്പാനിഷ് ഭാഷയിലുള്ള ഒരു രാജ്യമാണ്. അതേ തന്നെ പിന്നെ ഡച്ചുകാരും വന്നിരുന്നു. അപ്പോൾ അവരുടെ ഡിസെൻഡൻസ് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. അവരാണ് ഇപ്പോൾ അറിയപ്പെടുന്ന ഈ ആംഗ്ലോ ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ. എനിക്ക് ഞങ്ങളുടെയൊക്കെ ഫ്രണ്ട്സൊക്കെ ഒത്തിരി ആംഗ്ലോ ഇന്ത്യൻ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ ഇടയിലാണ് ഞാനും വളർന്നത്. അങ്ങനെ ആ മ്യൂസിക്കിൻ്റെ ഒരു ഒരു ബേസ് എനിക്ക് അവിടെ, ഞാൻ അവിടെ സ്ഥാപിച്ചു. പള്ളിയിലുള്ള ഫ്രണ്ട്സും പിന്നെ എൻ്റെ ഒരു ജേഷ്ഠൻ്റെ ഒരു ഒരു ഫ്രണ്ടാണ് ഫോർട്ട് കൊച്ചിയിൽ, ജെയിംസ് ആൽബർട്ട് എന്ന് പറഞ്ഞാൽ.
അദ്ദേഹം വന്ന് നല്ലപോലെയൊക്കെ മലയാളം ഐ മീൻ ഇംഗ്ലീഷ് പാട്ടൊക്കെ പുള്ളി പാടുമായിരുന്നു. അപ്പം ഞാനെപ്പോഴും പുള്ളിയുടെ പുറകെ ആയിരുന്നു ഇങ്ങനെ പുള്ളിയെ ശകലമെല്ലാം ഗിറ്റാറൊക്കെ കളിക്കാൻ എന്നെ പഠിപ്പിച്ചു. പിന്നെ കൂടെ നിന്ന് പിന്നെ ഒരു കാലഘട്ടം വന്നപ്പോൾ ഞങ്ങൾ പിന്നെ ഒരു ബാൻഡിൽ തന്നെ ചുമ്മാ പ്ലേ ചെയ്യുമായിരുന്നു. പിന്നെ അല്ലാണ്ട് തന്നെ വേറെ ഒരു ചെറുപ്പം പ്രായത്തിൽ തന്നെ ഞാൻ ബാൻഡിലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കാലമാണ് ഹോട്ടലുകളിലെല്ലാം ഞാൻ ബാൻഡിൽ കളിക്കുമായിരുന്നു. പിന്നീട് ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു ഹോട്ടലിൽ ഹോട്ടൽ രാജയിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അമ്മച്ചി എഴുത്ത് എനിക്ക് വിടുന്നത്. വിസ എല്ലാം ശരിയാക്കാൻ വേണ്ടി എല്ലാം പേപ്പേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അത് കാരണം മോൻ നാട്ടിൽ വരണമെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് നേരെ കൊച്ചിയിലേക്ക് പോയി. അന്നത്തെ നല്ലേ നമ്മൾ ഇതിൽ ഈ പേപ്പർ വർക്ക് എല്ലാം ചെയ്യുന്നത് ട്രാവൽ ഏജൻസീസാണ് അവരൊക്കെ ചെയ്യുന്നത്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും അവരതിൻ്റെ സ്പെഷ്യലൈസ് ചെയ്ത ആൾക്കാരാണ്. അവർ എല്ലാം വായിച്ചു ആണ് പിന്നെ അമേരിക്കയിലേക്ക് വരുന്നത്. ജീവിതമെല്ലാം ഇപ്പോഴും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. വലിയ പ്രയാസമൊന്നുമില്ല. പിന്നെ നമുക്ക് സന്തോഷവും ദുഃഖവും എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് സുഖമായാലും ദുഃഖമായാലും അത് അനുഭവിച്ചേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നീട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഇപ്പോൾ എൻ്റെ കൊച്ചുമോൻ അവനുള്ള കാരണം ദുഃഖമൊന്നും അങ്ങനെ വളരെ ഹൈ ചെയ്യാൻ പറ്റും ആ കുഞ്ഞിനെ കാണുമ്പോൾ. അതല്ല പിന്നെ ഞങ്ങളെയൊക്കെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്ന പല ഫ്രണ്ട്സും ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അറ്റ്ലാന്റിൽ തന്നെ ഞങ്ങൾക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ ബലം കൊണ്ടൊക്കെ പ്രയാസങ്ങളൊന്നും നമ്മളൊന്നും അറിയുന്നില്ല. ഇനിയിപ്പോൾ റിട്ടയർഡായത് കാരണം ഇനിയിപ്പോൾ കുറച്ച് ഒരു ട്രാവലിംഗ് എല്ലാം ചെയ്യാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. പ്ലാനിങ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അമ്മയുടെ വീട് എവിടെയാ? പുള്ളിക്കാരിയും ഫോർട്ട് ചുള്ളിക്കൽ എന്ന് പറഞ്ഞ ഫോർട്ട് കൊച്ചിയിലെ തന്നെ ഒരു ചുള്ളിക്കൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്നാണ് പുള്ളിക്കാരി. എന്തെങ്കിലും പ്രൊഫഷൻ ഉണ്ടോ? പുള്ളിക്കാരി ഇവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സ് ആയിരുന്നു. ഇപ്പോൾ പുള്ളിക്കാരിയും റിട്ടയർഡായി. അങ്ങനെ അമ്മാമ ജോലിയിൽ ടഫാന്നോ ബർഡനാന്നോ പേഷ്യന്റിന് വെയിറ്റ് ആണോ അങ്ങനെയൊക്കെ പറയാറുണ്ടോ? കംപ്ലൈന്റ് അല്ല, ഒരേ ഇടക്കെല്ലാം ഞാൻ പോയി പുള്ളിക്കാരിയെ ജോലിയിൽ നിന്നല്ല ഞാൻ പിക്കപ്പ് ചെയ്യും. അപ്പോൾ വരുന്ന വഴിക്ക് പറയും ഇത്ര റഫ് ഡേ ഒക്കെ ആയിരുന്നു. നമ്മൾ എന്ത് പറയാനാണ്, ജോലിയല്ലേ, അതും ഒരു ജോലിയുടെ ഭാഗമാണ്. അങ്ങനെ ഇവിടെ വന്നാൽ മ്യൂസിക് ഒന്ന് പ്രോഗ്രസ് ചെയ്യാൻ എന്തെങ്കിലും വഴി തെളിഞ്ഞോ? ചാൻസ് ഉണ്ടായിരുന്നു, ചാൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ബാൻഡിൽ ചേരാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നെല്ലാം കുഞ്ഞുങ്ങളൊക്കെ ചെറുതായത് കാരണം അതിനൊന്നും വലിയ സമയം കിട്ടിയില്ല. മാത്രമല്ല പ്രയോറിറ്റി കുടുംബം അന്വേഷിക്കണ്ടേ. അപ്പോൾ ഇടക്കെല്ലാം ഫുൾ ടൈം ജോലിയും പിന്നെ പാർട്ട് ടൈം ജോലിയും ഞാൻ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും അങ്ങനെ വലിയ സമയക്കുറവ് ആണ് ഉണ്ടായിരുന്നത്, വേറൊന്നുമല്ല. അങ്ങനെ ഈ ബാൻഡിൽ അച്ഛാൻ എന്താണ് ബേസിക്കലി ചെയ്യാൻ സാധിക്കുന്നത്? ഞാൻ തുടങ്ങിയത് റിതം ഗിറ്റാറിസ്റ്റ് ആയിട്ടാണ് ഞാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ ബേസ് ഗിറ്റാറിലേക്ക് ഞാൻ മാറി. അങ്ങനെയാണ് ഞാൻ മ്യൂസിക്കിലേക്ക് വരുന്നത്. അവസാനം അമേരിക്കയിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ എറണാകുളത്ത് ഒരു റോയ് ലച്ചി എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. പുള്ളി തമിഴിനാണ്. ഹി വാസ് ബോൺ ആൻഡ് ബ്രോഡ് അപ്പ് ഇൻ മലേഷ്യ. പുള്ളി കൊച്ചിയിൽ വന്ന് താമസിച്ചപ്പോഴാണ് എൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെ ബാൻഡിൽ ഒന്ന് കളിക്കാൻ പറ്റുമെന്ന്. ഞാൻ പറഞ്ഞു തീർച്ചയായും എന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങളൊരു 3-4-5 കോൺസേർട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്ന് കാരണം പിന്നെ റോയിനെ ഞാൻ കണ്ടിട്ടില്ല.
ബാക്കിയുള്ളവരെ എല്ലാവരും ഇപ്പോഴും എറണാകുളത്തൊക്കെ തന്നെ ഉണ്ട്. അമ്മമ്മ ഡ്രൈവിംഗ് എങ്ങനെയാണ് പഠിപ്പിച്ചത്? അമ്മമ്മ ഓടിക്കുമായിരുന്നു? പുള്ളിക്കാരി ഇപ്പോഴും നാട്ടിൽ നിന്ന് ഡ്രൈവിംഗ് പഠിച്ചിട്ടാണ് ഇവിടെ വന്നത്. എക്സ്ക്യൂസ് മീ, ഇവിടെ വന്നിട്ടും പുള്ളിക്കാരി വണ്ടി ഓടിക്കും, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങളെ രണ്ടുപേരും റിട്ടയർഡ് ആയത് കാരണം കൂടുതലും ഞാനാണ് ഓടിക്കുന്നത്. മക്കളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഏതുപേരെ വിദ്യാഭ്യാസം? മക്കൾ മൂത്ത മകൻ പുള്ളി ഫാർമസിസ്റ്റാണ്, ജോലിയുണ്ട്. രണ്ടാമത്തെ മകൻ ടീച്ചറാണ്. മൂന്നാമത്തെ മകൻ വെൽഡറും. അതെ. അച്ഛാൻ ലാസ്റ്റിൽ എന്നാ നാട്ടിൽ പോയത്? കോവിഡിന് മുമ്പോ പിന്നീടോ? ഞാൻ കഴിഞ്ഞ നവംബറിൽ നാട്ടിൽ പോയി. ഒരു മൂന്ന് നവംബർ തൊട്ട് ഫെബ്രുവരി വരെ ഞാൻ നാട്ടിലായിരുന്നു. നല്ലൊരു മൂന്ന് മാസം ഞങ്ങൾ നാട്ടിലുണ്ടായിരുന്നു. കൊച്ചിയിൽ പോയിട്ടുണ്ടെങ്കിൽ കൂടുതൽ സമയം ഞങ്ങൾ അങ്ങ് ഇടുക്കി സൈഡിലാണ് പോകുന്നത്. ഭാര്യയുടെ അനിത്യയുടെ ഹസ്ബൻഡ് തേങ്ങാക്കൽ, അത് തേങ്ങാക്കൽ എന്ന സ്ഥലമുണ്ട്, തമിഴ്നാട് ബോർഡറാണ്. അവിടെ തേയിലത്തോട്ടവും കൃഷികളൊക്കെ ഉള്ള കാരണം ഞാൻ കാലാവസ്ഥയും വളരെ നല്ലതാണ്. മാത്രമല്ല കൊച്ചിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, വളരെ ഒരു ബിസിയായിട്ടുള്ള ഒരു സ്ഥലമാണ് എറണാകുളം കൊച്ചി എന്നൊക്കെ പറയുന്നത്. ട്രാഫിക്കും ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് പോകുന്നത് ഒന്നൊരു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ കൂടുതൽ സമയം ചിലവഴിക്കും. വളരെ ശാന്തമായ സ്ഥലമാണ്, മലകളാണ്. സോ ദാറ്റ്സ് ഓൾ. താങ്ക് യു. ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചാലേ, ഞാൻ ഇപ്പോൾ ഒരു 10-40 വർഷമായി അമേരിക്കയിലായിട്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഒരു ചില വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഭക്ഷണം, വീട് നമ്മുടെ വീടുകളിൽ നമ്മുടെ സാധാരണമായ ഭക്ഷണങ്ങൾ തന്നെ ഭാര്യ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഈ അമേരിക്കയിലുള്ളപ്പം ഇവിടെയും ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ ഭക്ഷണം. എനിക്ക് കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളത് ഇറ്റാലിയൻ ഫുഡ് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സംഗതിയാണ്. പിന്നെ ഒത്തിരി രാജ്യങ്ങളിൽ വരുന്ന ഒരു സ്ഥലമാണ് അമേരിക്ക. ചൈനീസ് ഫുഡും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ഭക്ഷണമാണ് എനിക്ക് വളരെ പ്രിയം. നാട്ടിൽ പോയാൽ മിസ് ചെയ്യുന്ന എന്താണ് ശരിക്കും, അല്ലെങ്കിൽ ഇവിടെ നിൽക്കുമ്പോൾ നാം മിസ് ചെയ്യുന്ന എന്താണ്? മിസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ വളർന്ന ഫ്രണ്ട്സ് അവിടെയാണ്. നിർഭാഗ്യവശാൽ രണ്ടു മൂന്ന് ഫ്രണ്ട്സൊക്കെ അവർ പ്രായമായി, അവർ മരണപ്പെട്ടു മരിച്ചുപോയി. അപ്പം നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഉണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ എന്നാലും ആ പഴയ ഫ്രണ്ട്സൊക്കെ ഇല്ല. പക്ഷേ പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വെല്ലപ്പിളക്കല്ലേ, നമ്മുടെ സ്വന്തം നാടല്ലേ. നാട് നമ്മൾ എവിടെ പോയി ജീവിച്ചാലും നാട് നമ്മളെ നാട് തന്നെയാണ്. അപ്പോൾ അത് ഒത്തിരിയൊക്കെ മിസ്സാവുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഞങ്ങൾ റിട്ടയർഡ് ആയത് കാരണം ഇനി നാട്ടിലൊക്കെ അപ്പം നമുക്ക് പോകാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ ഫ്ലൈറ്റിൽ പോകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരു 10-20 മണിക്കൂർ ഫ്ലൈ ചെയ്യണമല്ലോ. അപ്പോൾ ദാറ്റ്സ് ഓക്കെ. നാട്ടിൽ പോകുമ്പോൾ ആ പ്രയാസങ്ങൾ നമ്മൾ മറക്കും. അന്ന് കൊച്ചിയിൽ നിന്ന് ബ്രോഡ്വേയിലോട്ട് ഒന്ന് വരാൻ അന്ന് എങ്ങനെയായിരുന്നു? അന്ന് രണ്ട് വഴിയുണ്ടായിരുന്നു. അതായത് ബസ്സിൽ വരാം നമുക്ക്. അന്ന് അന്നത്തെ കാലത്ത് നല്ല കാറും കാര്യങ്ങളൊന്നും നമുക്കൊന്നും ഇല്ലല്ലോ. നമ്മളെന്ന് പറഞ്ഞാൽ അല്ല, ഹൈ ഇൻകം ഉള്ളവർക്ക് കാറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളൊന്നും ആ കൂട്ടത്തിലൊന്നും അല്ലായിരുന്നു. സോ ബസ്സിൽ എറണാകുളത്ത് പോവും. പിന്നെ വേറെ ഒരു വഴിയുള്ളത് ബോട്ട് മുഖാന്തരം, വെള്ളത്തിൽ കൂടി നമുക്ക് ബോട്ട് മുഖാന്തരം എറണാകുളത്ത് വരാം. അതൊക്കെ ആ സർവീസ് ഇപ്പോഴും ഉണ്ട്. അത് വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്. നാട് ഒത്തിരിയൊക്കെ നന്നാവുന്നുണ്ട്. കേരളം മാത്രമല്ല ഇന്ത്യ എല്ലായിടത്തും വളരെ പരിഷ്കാരം, എല്ലാം ഗ്രാമങ്ങളിലൊക്കെ വന്നു തുടങ്ങി. ബിൽഡിങ്സും ജോബ് ഓപ്പർച്യൂണിറ്റീസും എല്ലാം ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. ശമ്പളം വെച്ച് നോക്കുമ്പോൾ പിന്നെ പൊതുവെ കുറവാണ്, പക്ഷെ അതിൻ്റെ ചിലവും കുറവാണല്ലോ അവിടെ.
ഇന്ത്യയിലെ വിദ്യാഭ്യാസ രീതി, ഇപ്പൊ ഒരുപാട് കുട്ടികൾ വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. അമേരിക്കയിൽ വന്നാൽ വിദ്യാഭ്യാസത്തിന്റെ ഒരു മെച്ചം എന്തായിട്ടാണ് അച്ഛൻ കാണുന്നത്? ഞാനുള്ള സത്യം പറയാം, സ്കൂൾ സിസ്റ്റം എന്ന് പറഞ്ഞാല് അമേരിക്കൻ, അതായത് കിൻഡർഗാർട്ടൻ ടു ഒരു 12th ഗ്രേഡ് വരെ സ്കൂൾ, പബ്ലിക് സ്കൂളുണ്ട്, പ്രൈവറ്റ് സ്കൂളുണ്ട്, വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്കൂൾസ് എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, അതായത് നമ്മുടെ നാട്ടിൽ സ്കൂൾ സിസ്റ്റം വളരെ നല്ല സ്കൂൾ സിസ്റ്റമാണ്. പിള്ളേർ ഒത്തിരി കോമ്പറ്റേറ്റീവ് മൈൻഡ് ഉണ്ട് പിള്ളേർക്ക് പഠിക്കാനും, അല്ല ദർ ഓൾ വെൽ എഡ്യൂക്കേറ്റഡ്. സ്കൂൾ കഴിഞ്ഞാൽ അവർ കോളേജിൽ പോകുന്നു, പിന്നെ അവിടുന്ന് ഡിഗ്രി എടുത്ത് അവർ പ്രൊഫഷണലായി മാറുന്നു. പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് പിള്ളേരിപ്പം നാട്ടിൽ നിൽക്കുന്നില്ല, കാരണം അവർക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കേരളത്തിന് പുറത്ത് ഒത്തിരി ഉണ്ട്. അത് കാരണം എല്ലാവരും ഇമ്മീഡിയറ്റ് അവർക്ക് നാട് വിടണം. ഓക്കെ ഓക്കെ. ഞങ്ങൾ ഇതിനു മുമ്പ് ഇരുന്ന അച്ഛൻ വില്യം അച്ഛൻ, വില്യം അച്ഛൻ്റെ വൈഫ് ഫോർട്ട് കൊച്ചി എന്നാണ് കേട്ടിട്ടുണ്ട്, അറിയോ? അതെ അതെ, കൊസും കൊച്ചമ്മ അറിയാം, ചെറുപ്പം മുതലേ അറിയുന്നതാണ്. കൊസും കൊച്ച ഷീസ് എ ഫൈൻ ലേഡി, ഇപ്പോഴും ഇന്നും അന്നും എല്ലാം കുസുമം കൊച്ചമ്മ വളരെ നല്ല സ്വഭാവം. ഇവിടെ അറ്റ്ലാന്റസ് സി എസ് ഐ പള്ളിയെ പറ്റി അച്ഛൻ രണ്ട് വാക്ക്, ഈ കോൺഫറൻസിനെ പറ്റി രണ്ട് വാക്ക്. ഞങ്ങൾ ഒരു ഒരു 10-18 വർഷമായി ഈ സഭ ഇവിടെ രൂപീകരിച്ചിട്ട്. ഞാൻ ഒരു ഒരു 4-5 ഫാമിലി, 5-6 ഫാമിലിയുണ്ട്, ഫൗണ്ടിങ് മെമ്പേഴ്സ്. ഞാൻ ആ ഫൗണ്ടിങ് ഒരു ഫൗണ്ടിങ് മെമ്പറാണ്, മറ്റുള്ളവരും ഉണ്ട്. ഈ എല്ലാവരുടെയും ആ ഒരു പ്രയത്നം കൊണ്ടാണ് ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഒരു പള്ളി സ്ഥാപിച്ചത്. ഒത്തിരി വർഷങ്ങൾ പിടിച്ചു, പക്ഷെ എന്നാലും ഈ എല്ലാവരുടെയും ആ സ്വരമ കൊണ്ട് എല്ലാവരും ഇപ്പോൾ പള്ളി ഞങ്ങൾ മേടിച്ചു, സഭ വളർന്നു കൊണ്ടിരിക്കുന്നു. ഈ കോൺഫറൻസ് ഇവിടെ നടത്താൻ വേണ്ടി ഒരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് കിട്ടി. ആദ്യം ഞങ്ങൾക്ക് ഇത്തിരി പേടിയായിരുന്നു, ഇത് വിജയിക്കുമോ, കാരണം വലിയ സാമ്പത്തിക ശേഷി ഇല്ലാത്ത ഒരു സഭയാണ്. പക്ഷെ എന്നാലും അത് എല്ലാം മറന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്നുള്ള ആ ചിന്താഗതിയിലാണ് ഞങ്ങൾ ഒരുമിച്ച് നിന്നത്. കോൺഫറൻസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, വളരെ ഒരു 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 അഭിപ്രായം സോഫാർ ഉണ്ട്. ഇനിയും രണ്ട് ദിവസം കൂടി കോൺഫറൻസ് ഇവിടെ ഉണ്ട്, മുന്നോട്ട് പോകും, അവസാനം വരെ മുന്നോട്ട് ഭംഗിയായി പോകുമെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു ഫോർ ഹോസ്റ്റിംഗ് അസ്, ഇതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്കും. അച്ചായനുമായിട്ട് ഇത്രയും പങ്കുവച്ചതിൽ വളരെ സന്തോഷം. ഇനിയും എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഷെയർ ചെയ്യാം, രണ്ടു ദിവസം കൂടെ ഉണ്ടല്ലോ. അതെ അതെ, അച്ചായന പാട്ടൊന്നും പാടത്തില്ല അല്ലേ? ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം. Thank you so much. Thank you. Thanks for giving me this opportunity to explain, you know, how things are here. Thank you so much. Thank you. Thank you. Thank you. Have a wonderful day. Thank you. Well, nalla vellam nonnu edit cheyda. Adhe adhe. Adhe full name engane nu nammude kaana. Edison Solomon. Oru minute. Njan number la undu. Okay. Njan ide enkitte peru edani.